അച്ഛാ, നമ്മൾ എപ്പോഴാ അപ്പൂപ്പനെ കാണാൻ പോന്നേ? ദോ ആ കാണുന്നതാണ് അപ്പൂപ്പൻമല എന്ന കൊച്ചു ഗ്രാമം. നന്മ നിറഞ്ഞ പ്രകൃതിയും മനുഷ്യരും ഒരുമിച്ച് വസിക്കുന്ന ഗ്രാമം. ആ മീരയോ, ഇന്ന് നേരത്തെയാണല്ലോ. ആ മോനായിട്ട് നടന്നില്ലേ? മേനൻ സാറിന്റെ കൊച്ചുമോള് ഗൾഫിൽ നിന്ന് വന്ന്. ആര്? നമ്മുടെ രാജേഷിന്റെ മോളോ? ആ അതെ. അപ്പൊ രാജേഷ് വീട്ടിലുണ്ടോ? സാർ എന്തിനോ ബാംഗ്ലൂരിന് പോയി. ഇവിടെ എന്തോ പണിയുണ്ടെന്നാ പറഞ്ഞു കേട്ടെ. ഇനി 1 മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഓ, അതുവരെ കുട്ടി ഇവിടെ തന്നെ കാണുമല്ലോ. ആ, ഏതാണ്ട് 1 മാസത്തോളം കാണും. അതിന് ആ കൊച്ചിന് ഇവിടെ ഒക്കെ പിടിക്കുമോ? അത് ഗൾഫിലൊക്കെ വളർന്നല്ലോ. അയ്യോ, അതിനങ്ങനൊന്നും ഇല്ല. മേനൻ സാർ എന്ന് പറഞ്ഞ ജീവന പാവോ ഒരു കുട്ടി. അമ്മയില്ലാതെ വളരുന്ന കുഞ്ഞല്ലേ. ആ കൊച്ചിന് മലയാളമൊക്കെ അറിയാമോ? ആദ്യം കുറെ നാള് കൊച്ചിയിലായിരുന്നു, പിന്നെ പോയേ. ശരി, ചോദിച്ചെന്നേ ഉള്ളൂ. ആ ശരി. മേനോനപ്പൂപ്പന്റെ കൊച്ചുമോള് വന്നു കാണുമായിരിക്കുമല്ലേ? ഇന്നലെ വരുമെന്നല്ലേ പറഞ്ഞത്? അതെ, വന്നു കാണും. അല്ല, എല്ലാവരും എങ്ങോട്ടാ ഇത്ര ഒരുങ്ങിക്കെട്ടി പോകുന്നത്? മേനോനപ്പൂപ്പന്റെ വീട്ടിലേക്ക്. അയ്യോ, അതല്ല. നമ്മൾ എന്തിനാ പോകുന്നത്? മേനോനപ്പൂപ്പന്റെ കൊച്ചുമോളെ കാണാൻ. അതിനവള് വരുന്നതേ അപ്പൂപ്പമല UP സ്കൂളിൽ നിന്നല്ല, അങ്ങ് ഗൾഫീന്ന്. അതിനെന്താ? എടാ പൊട്ടാ, അതിന് നിങ്ങൾക്കൊക്കെ ഇംഗ്ലീഷ് അറിയാവോ? അതിനെന്താ? അതിന് നിനക്ക് ഇംഗ്ലീഷ് അറിയാമോടാ പൊട്ടാ? ഞാൻ നോക്കിട്ട് ഇനി ഒറ്റ വഴിയേ കാണുന്നുള്ളൂ. അതെന്താ? നമുക്ക് തിരിച്ചു പോകാം. അയ്യേ, തിരിച്ചു പോകാനോ? ഞാനൊന്നുമില്ല, ഞാൻ പോവാ. വാടാ, നമുക്ക് പോയി നോക്കാം. എന്നാ ബാ, നമുക്ക് പോയി നോക്കാടാ. പോയി കാണാം. ദേ, സാറിന്റെ വാനരപ്പട വരുന്നു. മീര ചേച്ചി, ഡിനോസറിലെ ഏറ്റവും വലിയ ജീവി. അല്ലല്ലോ മീര ചേച്ചി, ആനയല്ലേ ഏറ്റവും വലിയ ജീവി. ഒന്ന് പോയിനട പിള്ളേരെ, ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുന്നോ? എത്ര ദിവസമായി അപ്പൂപ്പനെ കണ്ടിട്ട്? ആ, ഞാൻ നിങ്ങളെയൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. എവിടെ എത്തിയോ മേനോനപ്പൂപ്പന്റെ കൊച്ചുമോള്? എത്തി. മോള് കുളിക്കുക. മീരേ, മോള് കുളി കഴിഞ്ഞോ? അവൾക്ക് ഇവിടെ ഒരു പരിചയമില്ല. നിങ്ങൾ വേണം അവളെ ഒന്ന് കൊണ്ടു നടക്കാൻ. അത് ഞങ്ങളേറ്റ് ഈ നാട് മുഴുവൻ കൊണ്ട് കാണിച്ചോളാം. ഇവന് വട്ടാടാ. ഇംഗ്ലീഷ് അറിയാതെ ഇവൻ എന്ത് കാണിക്കാനാ? അല്ലേ തന്നെ ഈ അപ്പമ്മല എന്തോ ഇരിക്കുന്നു. മേനോനപ്പൂപ്പ, കൊച്ചുമോൾ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ? അവൾക്ക് നിങ്ങളുടെ അതേ പ്രായമാ. നിങ്ങളായിനി അവളുടെ കൂട്ടുകാർ. ആഹാ, അപ്പൊ പിന്നെ പാർക്കുട്ടി അങ്ങ് സുന്ദരിയായല്ലോ. ദേ, ഇവരൊക്കെയാ ഇനി നിന്റെ കൂട്ടുകാർ. പാർവതിക്ക് ഞങ്ങളുടെ ഈ നാടൊക്കെ ഇഷ്ടപ്പെട്ടോ? പിന്നെ എന്ത് രസം ഈ നാട് കാണാൻ. ഗ്രീൻ ബ്യൂട്ടി. എന്താ പേര്? കാർത്തിക. കാത്തൂന്ന് എല്ലാരും വിളിക്കുന്നേ. പാർവതി അങ്ങനെ വിളിച്ചാ മതി. എന്താ പേര്? സൈനബ. ഇതെന്റെ അനിയനാ. പേരെന്തുവാ? മുഹമ്മദ്. അബ്ദു,
കുട്ടിക്ക് മലയാളം അറിയാടാ. ഞാൻ അപ്പു, ഇവിടെ അടുത്താ താമസിക്കുന്നേ. എന്താ പേര്? അബ്ദു. കണ്ണൻ. അയ്യടാ കണ്ണനോ? ചുമ്മാറെ ഇവനെ കാക്കേനെ വിളിച്ചാ മതി. അയ്യോ ഡീ. മേനോൻ അപ്പൂപ്പ, ഇവൻ കാണിക്കുന്ന കേട്ടോ. അയ്യോ മേനോൻ അപ്പൂപ്പ ഇത് കണ്ടോ? പോട്ടടാ കാക്കേ, അവള് വെറുതെ പറഞ്ഞല്ലേ. ഓ ആരും എന്നോട് മിണ്ടണ്ട. പോട്ട് കണ്ണ, കാത്തു തമാശക്ക് പറഞ്ഞതാ. കാക്കേന്ന് തന്നെ വിളിച്ചാ മതി കേട്ടോ. കടുപ്പത്തി ഒരു ചായയോടെ എന്തോടോ വല്ല ഉണ്ടോ കാര്യമായിട്ട്? പ്രത്യേകിച്ച് പദ്ധതിയിലൊന്നുമില്ല. പിന്നെ നമ്മളെ പാർട്ടിയിലെ ഭരിക്കുന്നത്, അതിന്റെ ഒരു മാറ്റം കാണത്തില്ല ചേട്ടാ. ഇഷ്ടംപോലെ സാധനം കാണാറുണ്ട്. അങ്ങോട്ട് നോക്കി, അതെന്തോ ഭംഗിയാ നോക്കി. ശരിയാ വേണ്ടേ, അത് കണ്ടോ? ഇത് നമ്മുടെ മോഹൻചേട്ടന്റെ കട. വാ നമുക്ക് നോക്കാം. നിനക്ക് ഒത്തിരി കൊണ്ട് കാണിക്കാം. ആ രാവിലെ തന്നെ ഇറങ്ങി. പിന്നെ രാത്രിയിൽ ഇറങ്ങാൻ പറ്റുമോ? ഓടേർക്കാം, മൊട്ടേന്ന് പിരിഞ്ഞോളടാ നീ. അയ്യടാ മോഹൻചേട്ടൻ പറയുന്നത് പോലെ കേൾക്കാൻ പറ്റും. ഇതാരാ? മേനോൻ സാറിന്റെ കൊച്ചുമോളല്ലേ? അതെ, അങ്ങ് ഗൾഫീന്ന് വന്നതാ. ആഹാ, വരുന്നതിന് മുമ്പ് ഇവരുടെ കൂടെ കൂടിയോ? ഞങ്ങൾ സ്ഥലം കാണാൻ ഇറങ്ങിയതാ. അതിന് നീയൊക്കെ ആരുടെ ഗൈഡോ? ഇതാരാ മോനേട്ടൊരു പുതിയ കുട്ടി? ഓ, അത് നമ്മുടെ മേനോൻ സാറിന്റെ കൊച്ചുമോളാ. ഏതാ നമ്മുടെ രാജേഷിന്റെ മോളോ? ആ അത് തന്നെ, അത് ഗൾഫിൽ നിന്ന് വന്നതാ. ഓ അപ്പം ഗൾഫിൽ നിന്ന് വന്നതാ. പൂത്ത കാശല്ലേ ഇപ്പൊ രാജേഷിന്. കണ്ടില്ലേ അങ്ങ് എറണാകുളത്തൊരു വീടൊക്കെ വെച്ചത്. ഇപ്പൊ ഗൾഫുകാർക്കല്ലേ കാശ്. വാ പോവാം. അല്ല മോനേട്ടാ, ഈ 4 കാശാകുമ്പോഴേമാരൊക്കെ നിറം മാറുന്നല്ലേ? ഓ ഇതാ ഈ നാട് നന്നാകത്തെ. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് പാർവതിക്ക് ഒട്ടും മലയാളം അറിയത്തില്ലെന്നാ. ഏയ്, ഞാൻ ആദ്യം കൊച്ചിയിലായിരുന്നു, പിന്നെ ഗൾഫിലേക്ക് പോയത്. ഈ ഗൾഫിലൊക്കെ എങ്ങനെയാ, നല്ല ഭംഗിയാണോ? ഏയ്, അവിടെ നിറയെ ഫ്ലാറ്റുകളാ. നല്ല ഭംഗിയായിരിക്കും അല്ലേ? അത് നിങ്ങൾ അവിടെ വരാത്തോണ്ടാ. അവിടെ ഒരു ഭംഗിയുമില്ല. ഇവിടെ നിറയെ പച്ചപ്പ്, പാടവും വയലും കുന്നും മലയും. ഹോ, നമുക്ക് നാളെ ചൂണ്ടിടാൻ പോയാലോ? ഹായ് ഫിഷിംഗ്, ഞാൻ റെഡി. ശരി, നാളെ നമുക്ക് പോകാം. അതിനുള്ള സാധനങ്ങൾ അതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോ ഓക്കെ. ഇപ്പൊ പാർവതിക്ക് സന്തോഷമായോ? എന്നെ പാറൂന്ന് നിങ്ങൾ വിളിച്ചാ മതി. എന്റെ അപ്പൂപ്പനും അങ്ങനെയാ വിളിക്കുന്നേ. പാറു. എന്താ അബ്ദു? നാളെ പാറുവിനെ കൊണ്ട് ബാക്കിയൊക്കെ കാണിക്കാം. ചൂണ്ടിടാൻ പോണ്ടല്ലേ? നമുക്ക് ആ കല്ലേ ഇരുന്നിട്ട് ചൂണ്ടിടാം, നല്ല രസമായിരിക്കും. ആ വെള്ളത്തിൽ കളിക്കൊക്കെ അടിപൊളിയായിരിക്കും. നമുക്ക് പാറുവിനെ ചൂണ്ടിടാൻ പഠിപ്പിക്കാം കേട്ടോ. പാറുവിന് ഇതൊക്കെ. എല്ലാവരും കൂടെ എങ്ങോട്ടാ രാവിലെ? അങ്ങ് ചീങ്കൽക്കയത്തിൽ ചൂണ്ടയിടാൻ പോവാ. നല്ല ആഴമുള്ള സ്ഥലമാ, സൂക്ഷിച്ചോണം. ഈ മോഹൻ ചേട്ടൻ എന്താ അറിയാ, അടുത്ത പ്രാവശ്യം ഏട്ടാ നമുക്ക് പണി കൊടുക്കാം. നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോ നമുക്ക് തട്ടി. അല്ലേതാന്ന് തോന്നുന്നു. അപ്പോ ഇനി ഞാൻ പിടിക്കാം.
ഇന്നലെ നിന്റെ കൂടെ വന്ന കൊച്ചു പനി പിടിച്ച് കിടപ്പാന്നല്ലോടാ. ആരെ പാറു? ആ രാവിലെ മീര പാലിന് വന്നപ്പം പറഞ്ഞതാ. ഒന്ന് വേഗം വാ. ഓ മീര ചേച്ചി ഇരിക്കുന്ന പാറുവിനെ കാണാം. വാ മീര ചേച്ചി, പാറു എന്തിയേ? അകത്തുണ്ട്. പരിചയമില്ലാത്ത കൊച്ചിനെ കൊണ്ടുവന്ന മഴയത്തും വെയിലത്തും ചാടിച്ചിട്ട്. ഞങ്ങൾ പാറുവിനെ കണ്ടിട്ട് വരാം. പാടാ, നമുക്ക് പാറുവിനെ കാണാം. പാറു എവിടെയാണ്? പാറു നമ്മളെ കൊണ്ടുവരിക്കുന്നു. പനിയാണോ? ഏയ്, അപ്പൂപ്പൻ ചുമ്മാ പറയുക. രാവിലെ മീര ചേച്ചി അല്പം ചൂടുണ്ടെന്ന് പറഞ്ഞപ്പോ തുടങ്ങിയതാ. അപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലേ? ഏയ്, എനിക്കൊരു കുഴപ്പവുമില്ല. മേലേക്കാവലൊരു തത്തക്കൂണ്ട്, നമുക്ക് പോയി നോക്കാം. ഇന്നപ്പൂപ്പൻ വിടില്ല. നമുക്ക് നാളെ പാ. ശരിയാ, നമുക്ക് നാളെ പോയാ മതി. എന്നാ നമുക്ക് പോയിട്ട് നാളെ വരാം. പാവം പാറു, നമ്മള് കാരണം അവക്ക് പനിയായില്ലേ? അതെ തത്തക്കൂട്. തത്തക്കൂട്. നീ കേരടാ കാക്കേ. അതിനുള്ള തത്തയുണ്ടോ? അത് കേറി നോക്കണം. വാടാക്കാക്കെ കേറി നോക്കാം. എങ്ങനെ കേറൂടാ ഇതിന്റെ മണ്ടയില്? എടാ അപ്പൂ, നീ കുനിഞ്ഞിരിടാ, ഞാൻ നിന്റെ പുറത്ത് കേട്ടി കേറാം. ആ ശരി, ഞാൻ കുഞ്ഞിരിക്കാം. നീ കേറ്, സൂക്ഷിച്ചിട്ടാ കേറണേ. എന്നെ കൊല്ലലേടാ, പയ്യെ ചവിട്ടി കേറ്. സൂക്ഷിച്ചു കേറണേ. കൊണ്ടാരം എന്തൊരു ഭാരമാടാ. നീ എന്താടാ കാക്കെ പെടുത്തോ? നിക്കറ് നനഞ്ഞിരിക്കുന്നു. പോടാ പോടാ. എടാ സൂക്ഷിച്ച് കേറണേ. ഇതോ അവിടെ ചവിട്ട്. തത്ത പറന്നു പോലെ കേട്ടോ, ശബ്ദം ഉണ്ടാക്കാ കേറ്. ഇന്ന് നമുക്ക് തത്ത കുഞ്ഞിനെ കാണാം. പയ്യെ കേറേ കാക്കേ. നീ വേഗം പറയിക്കൊണ്ട് വരണം. പിരിഞ്ഞിട്ടില്ല. അയ്യോ, എന്നാ അവിടെ വെച്ചേക്ക്. എന്നാലേ അവിടെ വെച്ചിട്ട് ഇങ്ങ് ഇറങ്ങിപ്പോരെ. എടാ കാക്കേ, സൂക്ഷിച്ചിറങ്ങണേ. നീ തെന്നി വീടില്ലേ, കൈയും കാലും ഒക്കെ ഒടിയും. വീണിട്ട് ഞങ്ങൾ എന്നെ പൊക്കിക്കൊണ്ട് പോകാനൊന്നും വയ്യ. എടാ പയ്യെ ഇറങ്ങടാ. എടാ കാക്കേ, ആ കൊമ്പ പിടിക്കല്ലേ, ഒടിഞ്ഞു പോടാ. സൂക്ഷിച്ചു പിടിക്കടാ. ഈ കാക്ക ഇന്ന് എന്തെങ്കിലും പണി ഒപ്പിക്കും. ശരിയാ, ഇന്ന് എന്തെങ്കിലും ഒപ്പിക്കും. അയ്യോ, ഇന്ന് മോനായിട്ടല്ലേ പണി കൊടുക്കണം. ഞങ്ങള് സംസാരിച്ചോണ്ടിരിക്കുക. അന്നേരം നീ അത് എടുത്തോണ്ട് ഓടണേ. ശരി, കാത്തു പറ. മോഹനേട്ടാ, ഈ തത്തമുട്ട വരിയാൻ എത്ര മാസം എടുക്കും? ആ അതിപ്പോ ഒരു മാസമൊക്കെ എടുക്കും. കണ്ട ഞാൻ പറഞ്ഞല്ലേ. നീ പറഞ്ഞത് 20 ദിവസം. ആ അതൊക്കെ പോട്ടെ, എല്ലാരും എവിടെ ആയിരുന്നു? മേലേക്കാവിൽ തത്തേ നോക്കാൻ പോയതാ. അവന്റെ തത്തമോട്ട, ഇനി നീക്കെ ഇങ്ങ് വന്നേരെ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞു എനിക്കൊരു ഡോക്ടർ ആകണമെന്ന്. എനിക്ക് ടീച്ചറാകാൻ ആഗ്രഹം. എന്നിട്ട് എല്ലാരെയും അടിക്കണം. ഞാൻ പോലീസാവും. ഞാൻ എല്ലാരും ഇടിക്കും. അബ്ദുവിന് ആരാകാൻ ആഗ്രഹം? എനിക്ക് ട്രെയിൻ ഓടിക്കണം. ഹോ, എന്ത് രസമല്ലേ. അയ്യേ, ട്രെയിനോ? പിന്നെ നിനക്കാരാകാനാ? എനിക്ക് ബാങ്ക് മാനേജർ ആകാൻ ആഗ്രഹം. എനിക്ക് ബിസിനസ്സുകാരനാവണം. അച്ഛൻ പറഞ്ഞതിന് നല്ല കാശാണ്. അപ്പൂനോ? എനിക്കൊരു എഞ്ചിനീയർ ആവണം. അച്ഛൻ പറഞ്ഞല്ലോ നിന്നെ 10 കഴിഞ്ഞ് ജോലിക്ക് ഇല്ല, വിടുക. ഞാൻ പോവില്ല. എനിക്ക് പഠിക്കണം. പഠിച്ചൊരു വലിയ എഞ്ചിനീയർ ആവണം. നിങ്ങളെല്ലാരും നോക്കിയോ. എന്റെ അച്ഛനും എഞ്ചിനീയറാ. അച്ഛന് ഒരുപാട് പേരെ അറിയാം. അച്ഛൻ വരുമ്പോ നിന്റെ കാര്യം ഞാൻ പറയാം. ഇനി എന്നാ പാറുവിന്റെ അച്ഛൻ വരുന്നേ? ഉടനെ വരുമെന്നാ വിളിച്ചപ്പോ പറഞ്ഞേ. അപ്പൊ മറക്കാതെ എന്റെ കാര്യം കൂടെ പറയണേ. ഉറപ്പായിട്ടും പറയാം. മറക്കാതെ പറയണം. തീർച്ചയായിട്ടും. അയ്യോടാ, അപ്പൊ നീ വലിയ എഞ്ചിനീയർ ഒക്കെ ആവുമ്പോ ഞങ്ങളെയൊക്കെ ഓർക്കുവോ? അയ്യോ ഇല്ല ടീച്ചറേ. ഓടി. ഇന്ന് കറങ്ങി മടുത്ത്. ഇന്നത്തെ കറക്കമെല്ലാം കഴിഞ്ഞോ? ഇന്ന് നല്ല രസമായിരുന്നു. മേനോനപ്പൂപ്പ, ഒരു കഥ പറഞ്ഞു തരുവോ? മേനോനൊപ്പൂപ്പൻ നാളെ കഥ പറയാം. ഇന്നൊരു പാട്ട് പാടി തരാം. എന്താ? ഹായ് മേനോനപ്പൂപ്പ, പാടപ്പൂപ്പ. 1 2 3 4
ദേ അമ്മു, അമ്പലത്തിൽ പോയതാണോ? ഇതാരാ? ഇത് നമ്മുടെ മേനോനപ്പൂപ്പന്റെ കൊച്ചുമോളാ പാറു. ശരി, എന്നാ ഞാൻ പോട്ടെ. എന്ത് രസല്ലേ രാവിലെ കുളിച്ച് നല്ല ഉടുപ്പൊക്കെ ഇട്ട് അമ്പലത്തിൽ പോകുന്നേ. പാറുവിന് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്കൊരു ദിവസം അപ്പൂപ്പൻ കാവിപ്പാം. നമുക്കൊരു ദിവസം പാ. അതെ, അവിടെ ആവുമ്പോൾ അവലും മലരും കിട്ടും. തീറ്റ പണ്ടാരം. ഒന്ന് പോടാ. എന്റെ മരം വലുതാകുമ്പോൾ അതിൽ നിറയെ പക്ഷികൾ വന്ന് കൂടുവെക്കും. കാക്കയാണോ? അല്ല, നിന്റെ ചുമ്മാ അല്ലടാ, നീ കണക്കിന് എപ്പോഴും തോറ്റു പോണു. എന്റെ മരം വലുതാവുമ്പോ ഞാനത് ഊഞ്ഞാല് കെട്ടി ആടുമല്ലോ. 7 വലിയ മരങ്ങൾ. നല്ല ഭംഗിയായിരിക്കും അല്ലേ? പക്ഷെ എന്റെ മരത്തിലായിരിക്കും കൂടുതൽ കിളികൾ. അതെന്താ? എന്റെ മരം മാവാണല്ലോ, മാമ്പഴം തിന്നാൻ കിളികൾ വരും. പക്ഷേ എല്ലാരും നിന്റെ മരത്തെ കല്ലെറിയും. സാരമില്ലടാ, മാമ്പഴമുള്ള മാവിലല്ലേ കല്ലെറിയും. പാറുവിന്റെ അച്ഛൻ എന്നാ വരുന്നേ? ഉടനെ വരുമെന്ന് ഇന്നലെ വിളിച്ചപ്പോഴും പറഞ്ഞ്. അപ്പൊ എന്റെ കാര്യം മറക്കാതെ പറയണേ. എഞ്ചിനീയറിംഗിന്റെ കാര്യമല്ലേ, ഞാൻ പറയാം. ഇവിടെ ഈ അപ്പൂപ്പമലയിൽ വന്നിരിക്കെ എന്ത് രസല്ലേ? അതെ അതെ. അപ്പൂപ്പ, ആഹാ, മോള് കുളിച്ചു കഴിഞ്ഞോ? അപ്പൂപ്പ, ഞങ്ങൾ ഇന്ന് അപ്പൂപ്പമലയിൽ പോയി ഓരോ മരം നട്ടു. എല്ലാവരും ഓരോ മരം വെച്ച് നട്ടു. മരം നട്ടാ മാത്രം മതിയോ മോളെ? അത് സംരക്ഷിക്കണ്ടേ? അതും ഞങ്ങൾ ചെയ്യും. ആ, പാറുമോക്ക് നാടൊക്കെ ഇഷ്ടമായോ? പിന്നെ എന്ത് രസമാ. അതുപോലെ തന്നെ ഇവിടെ ഉള്ളവർക്കെല്ലാം നല്ല സ്നേഹമാ. ആ, ഇനി അച്ഛൻ വരുമ്പോ പാറുമോക്ക് പോണമല്ലോ. ഞാൻ അപ്പൂപ്പനെ വിട്ട് പോകില്ല. ആ, അതിനി സമയമില്ലേ. മോള് വാ, ആഹാരം കഴിക്ക്. ഗ്രാമത്തിന്റെ നന്മ എന്നും മനസ്സിൽ സൂക്ഷിക്കണം മോളെ. la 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 la
പലവിധ മൈനാകങ്ങൾ വെയിലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ നേരാളും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ വെയിലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ നേരാളും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ മയിലുണ്ട് മയിലുണ്ട് മാമരമുണ്ട് മധുവേറും മാമ്പഴമുണ്ട് തുയിലുണ്ട് തുയിലുണ്ട് കുയിൽമൊഴിയുണ്ട് പുഴ പാടും പൂവനമുണ്ട് പദനുരയും പൈമ്പാലുണ്ണാൻ വരി വരിയായി വരി വരിയായി വരി വരിയായി ഉണ്ണികൾ നീളെ വെയിലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ നേരാളും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ അല്ലേ ഇതാരാ രാജേഷ്? എടാ മോഹനാ, നീ ആളങ്ങ് മാറിപ്പോയല്ലോടാ. രാജേഷേട്ടോ അറിയോ? അതെന്താ പോലെ അങ്ങനെ പറഞ്ഞത്? നിങ്ങളെയൊക്കെ അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുമോ? എന്താ രവി, സുഖമാണോ? ആ, ഹായ് പാക്കര. നീ എന്താ പതിവില്ല ഇതുവഴിയൊക്കെ? മീരയ്ക്ക് നല്ല സുഖമില്ല. പിന്നെ ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ട് പാലും വാങ്ങിച്ചുകൊണ്ട് പോകാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നിങ്ങൾ ഗൾഫുകാരിങ്ങനെ 4 കാശായി കഴിയുമ്പോൾ നാട്ടുകാരെല്ലാം മറക്കും. ഇപ്പോൾ സ്വന്തം നാട്ടിലും പ്രവാസ ജീവിതത്തിനിടയിലും തിക്തഫലങ്ങൾ മാത്രം അനുഭവിക്കുന്ന പച്ചയായ മനുഷ്യരാണ് പ്രവാസികൾ. അവരെ സഹായിക്കാൻ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്കോ ഏതെങ്കിലും ഒരു സംഘടനകൾക്കോ കഴിഞ്ഞിട്ടില്ല. 1 റിയാല് കൊടുത്ത് വാങ്ങിക്കുന്ന 3 കുപ്പൂസ് കൊണ്ട് അവൻ ഒരു ദിവസം മുഴുവൻ തള്ളിവിടുന്നു. പനി മുതൽ അൾസർ വരെയുള്ള രോഗത്തിന് 1 റിയാൽ കൊടുത്താൽ കിട്ടുന്ന പെനഡോളാണ് അവന്റെ മരുന്ന്. അതാണ് അവന്റെ മെഡിസിൻ. അറബിയുടെ ആട്ടും തുപ്പും കൊണ്ടാണ് ഗൾഫിലുള്ള ഓരോ മലയാളികളും ജീവിക്കുന്നത്. അതറിയണമെങ്കിൽ ബെന്യമിന്റെ ആടുജീവിതം വായിക്കണം. ബെന്യമിന്റെ ആടുജീവിതം എന്ന നോവൽ അത് വെറും ഒരു നോവലല്ല, ഗൾഫിൽ ജോലി ചെയ്യുന്ന അനേകായിരം ആൾക്കാരുടെ കഥയാണത്. അല്ല, ഞാൻ പൊതുവെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പോലെ ഗൾഫുകാരും മനുഷ്യരാണ്, ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചു വന്നവരൊന്നുമല്ല. ഇത്രയൊക്കെ ത്യാഗം സഹിച്ചിട്ടാണ് നമ്മുടെ കേരളത്തിന്റെ പട്ടിണി മാറ്റാൻ ഈ ഗൾഫുകാർ അഹോരാത്രം പണിപ്പെടുന്നത്. ഈ സത്യമൊക്കെ പോൾ മനസ്സിലാക്കണം. പാക്കരേട്ടാ, നിങ്ങൾ ഈ പ്രവാസികൾ ആരാന്നാ വിചാരിച്ചിരിക്കുന്നത്? ഇവരൊക്കെ വലിയ വലിയ ആളുകളാ. അപ്പോ ആ തത്തമുട്ട ഇപ്പൊ വിരിഞ്ഞിട്ടുണ്ടാകുമോ? പിന്നെ 1 മാസത്തിൽ കൂടുതലായി കാണില്ലേ ഇപ്പൊ? അപ്പോ നമുക്ക് ആ തത്തക്കുഞ്ഞിനെ നാളെ കാണാൻ പറ്റുമോ? പറന്നു പോയില്ലെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ നാളെ നമ്മൾ മേലെ കാവിൽ തത്തയെ കാണാൻ പോകുന്നു. അച്ഛാ, ഹായ് മോളെ. അച്ഛന്റെ വണ്ടി പുറത്തു കിടക്കുന്ന കണ്ടു. അപ്പോഴേ മനസ്സിലായി അച്ഛൻ വന്നെന്ന്. മോൾ ഇത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ ഉച്ച മുതലേ മോളെ വെയിറ്റ് ചെയ്യായിരുന്നു. ഞങ്ങൾ അപ്പൂപ്പൻകാവ് കാണാൻ പോയതായിരുന്നു. ആഹാ, മോള് ചെല്ല്, കുളിച്ച് സുന്ദരിക്കുട്ടിയായി റെഡിയാകെ. നാളെ നമുക്ക് പോകണം. അച്ഛാ, നാളെയോ? വേണ്ട അച്ഛാ. നോക്കു മോളെ, നിന്റെ അമ്മയുടെ ഓർമ്മ ദിവസമല്ലേ വരുന്നത്? നമുക്കവിടെ കാണണ്ടേ? അതല്ലായിരുന്നോ മോളെ നിന്റെ അമ്മയുടെ ആഗ്രഹം? പിന്നെ മോളെ സ്കൂളൊക്കെ തുറക്കാറായില്ലേ? മോളെ, മോള് പോയി റെസ്റ്റ് ചെയ്യ്. നാളെ നമുക്ക് പോകേണ്ടതല്ലേ? അപ്പോ നാളെ തന്നെ നിങ്ങൾ പോകാൻ തീരുമാനിച്ചു അല്ലേ? പോണമച്ചാ, നാളെ തന്നെ പോണം. അച്ഛനെ വിളിച്ചാൽ അച്ഛൻ വരത്തില്ലല്ലോ. അച്ഛാ, എനിക്ക് എങ്ങനെ എപ്പോഴും വരാൻ പറ്റില്ലല്ലോ. അമ്മയില്ലാത്ത അവളെ ഒരു കരക്കെത്തിക്കണ്ടേ? കാഴ്ചയിൽ പ്രവാസികൾക്ക് എന്താണച്ചാ കുഴപ്പം? ഞങ്ങളുടെ വേദന ഞങ്ങൾക്കല്ലേ അറിയൂ. ഇതൊക്കെയാ രാജേഷേ ജീവിതം.
പോട്ടെ. മോളെ, ആ ഇറങ്ങിയോ? ഇനി വൈകിക്കണ്ട. എന്നാൽ അച്ഛാ ഞങ്ങൾ ഇറങ്ങട്ടെ അച്ഛാ. ഇപ്പോൾ തന്നെ ഒരുപാട് വൈകി. എന്റെ ഒരു ഫ്രണ്ട് കാത്തു നിൽക്കുന്നുണ്ട് അച്ഛാ. ആ ഇനി വൈകിക്കണ്ട. എന്നാ ശരി അച്ഛാ. ആ പോയി വാ മോളെ, അപ്പൂപ്പൻ പ്രാർത്ഥിക്കാം. പാറുവിന്റെ അച്ഛൻ വന്നിട്ടുണ്ടെന്നല്ലേ മോനേട്ടൻ പറഞ്ഞു. അപ്പൊ എന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? പാറു എന്തേ മേനോനപ്പൂപ്പ? മേനോനപ്പൂപ്പ പാറു എന്തേ? ആ അവളിപ്പോ അവിടെ അച്ഛന്റെ കൂടെ അങ്ങോട്ട് പോയതേ ഉള്ളൂ. അവര് പോയോ? എങ്ങോട്ടാ? ആ അവള് തിരിച്ചു പോയി. വാ നമുക്ക് അപ്പുമലയിൽ പോയി നോക്കാം. വേഗം വാ. അപ്പൂപ്പൻ പറഞ്ഞ പാറു പോയെന്നല്ലേ? പാറുവിനെ അവിടെ നിന്നാ ആ കാണില്ലേ? നമുക്ക് അവിടെ നിന്നാ പാറുവിനെ കാണാം. പെട്ടെന്ന് വാ. പാറുവിന്റെ വണ്ടി പോന്ന്.